Hello YouTube, welcome back to my channel and my video. നമ്മൾ ഇന്ന് വന്നിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഭയങ്കര കാര്യങ്ങളൊന്നും പറയാനൊന്നുമല്ല. ജസ്റ്റ് ക്യാപ്ഷനിൽ കണ്ട പോലെ തന്നെ MT15 ഐ മീൻ MT ബൈക്കിൽ വൈബ്രേഷൻ ഉണ്ടോ ടിങ് ആ സാധനം തന്നെ പറയാൻ വേണ്ടി തന്നെയാണ്. ഹോണസ്റ്റ്ലി സത്യസന്ധമായ കാര്യം പറയുകയാണെങ്കിൽ തന്നെ ഇനി വൈബ്രേഷൻസ് ഉണ്ട്. വലിയ വൈബ്രേഷൻ ഒന്നുമല്ല, ഇത് നെഗറ്റീവ് ഒന്നുമല്ല, വെറും സിമ്പിൾ വൈബ്രേഷൻസ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ വേറൊന്നും കൊണ്ടല്ല, നമ്മൾ വൈൽഡ് റൈഡിങ് ഐ മീൻ ഓടിക്കുന്ന ടൈമിൽ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഉണ്ടോയെന്ന് അറിയത്തില്ല. നമ്മൾ ഈ മീറ്റർ സൈഡിൽ നിന്ന് അത് നമ്മളൊരു 4th ഗിയർ അല്ലെങ്കിൽ 3rd ഗിയറിൽ ഓടിച്ചിട്ട് നമ്മളൊന്ന് ആക്സിലേറ്റർ ഒന്ന് റിവ് ചെയ്തിട്ട് ഇങ്ങനെ വിടുമ്പോൾ വൈൽഡ് റൈഡിങ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് ചെറിയൊരു മൂളച്ചം കേൾക്കും. അതൊരു വൈബ്രേഷൻ തന്നെയാണ്. ഇപ്പോൾ ഇത് ഈ മീറ്ററിൻ്റെ ഈ MTയിൽ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ഈ മീറ്റർ ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് തന്നെയാണ്. അത് ബിൽഡ് ക്വാളിറ്റി ലെവൽ നോക്കുകയാണെങ്കിൽ യമഹയുടെ RN5 ആണെങ്കിൽ പോലും MT ആണെങ്കിലും കുറച്ച് ഫൈബർ മെറ്റീരിയൽസ് കൂടുതലാണ്. സോ ഭയങ്കര ലാസ്റ്റിംഗ് അല്ല, എന്നാലും ആ ഒരു പ്രൈസിൽ കുറച്ച് പ്രശ്നമാണ്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു വൈബ്രേഷൻ നല്ല പോലെ നമുക്ക് വൈൽഡ് റൈഡിങ്ങിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതൊന്ന് 3rd ഗിയറിൽ അല്ലെങ്കിൽ 4th ഗിയറിൽ ഓടിക്കുമ്പോഴായിരിക്കും ജസ്റ്റ് ഒരു മൂളച്ച ഇവിടെ നിന്ന് വരും. എനിക്ക് തോന്നിച്ചു, കാരണം ഞാനിപ്പോൾ ഓൾറെഡി സർവീസ് സ്റ്റേഷനിൽ ഇപ്പോൾ സർവീസ് കഴിഞ്ഞ് വന്നിട്ട് പോലും എനിക്ക് സംഭവം തോന്നിച്ചിട്ടുണ്ട്. ഇത് ഇപ്പോഴേ പറഞ്ഞു നെഗറ്റീവ് അല്ല, നെഗറ്റീവ് റിവ്യൂസ് ഒന്നുമല്ല, ജസ്റ്റ് സിമ്പിൾ റിവ്യൂ ആണ്. ആൻഡ് നെക്സ്റ്റ് വൈബ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ഇതാണ്. അത് എനിക്ക് മാത്രമല്ല, ഒരു ഒട്ടുമിക്ക MTക്കാർക്കും ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇവിടെ ഈ നമ്പർ പ്ലേറ്റിൻ്റെ ഇപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ നമ്പർ പ്ലേറ്റിൻ്റെ ഈ പോർഷൻ മിക്ക MTയിലും ചിലർ കവർ ചെയ്തിടും, ചിലർ കവർ ചെയ്യാണ്ട് ഓപ്പൺ ആക്കി ഇടും. ഞാൻ കവർ ചെയ്യാണ്ട് ഓപ്പൺ ആക്കിയിട്ട ആളാണ്. സോ കവർ ചെയ്താലും കവർ ചെയ്തില്ലെങ്കിലും മിക്ക ഭൂരിഭാഗം MT യൂസേഴ്സിൻ്റെയും നമ്മൾ ആക്സിലേറ്റർ ഡ്രൈവ് ചെയ്യുമ്പോൾ ഈ ഒരു സൗണ്ട് വളരെ ആയിട്ട് നമുക്ക് പുറത്ത് തോന്നിക്കും. ഈ 2 സൗണ്ട് മാത്രമേ വണ്ടിയിൽ നിന്നുള്ളൊരു വൈബ്രേഷൻ ഉള്ളൂ. ഞാൻ സൗണ്ട് കൂടി ക്ലാരിഫൈഡ് കേൾപ്പിച്ച് തരാം. അപ്പോൾ വീഡിയോയിൽ ഇത് എത്രമാത്രം സൗണ്ട് കേട്ടു എന്ന് എനിക്കറിയില്ല, പക്ഷേ ഓൺലി സൗണ്ട് ചിൽ സൗണ്ടാണ്. അപ്പോൾ വീഡിയോയിൽ എത്രമാത്രം ക്ലാരിഫൈഡ് കേൾക്കുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ 2 വൈബ്രേഷൻ തന്നെ ഈ വണ്ടി സൈഡിൽ നിന്ന് വരുന്നുള്ളൂ. മേലെ അല്ലറച്ചില ആ താഴത്തുനിന്നോ മോളിൽ നിന്നോ അല്ലെങ്കിൽ ടാങ്ക് വൈബ്രേഷനോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അടിപൊളിയാണ്, വേറെ ഒന്നും ഫീലിംഗ് ഇല്ല. ബട്ട് ഈ ഒരു കാര്യങ്ങൾ മാത്രം, ഈ മീറ്റർ സൈഡിൻ്റെ ഈ ഒരു ചെറിയ, അതും വളരെ നേരിയ കേട്ടോ, ഭയങ്കര ഇതായിട്ടല്ല, ചെറുതായിട്ട് മൈന്യൂട്ടായിട്ടാണ് സൗണ്ട് വരുന്നത് അവിടെ നിന്ന്. പ്ലസ് നമ്മുടെ ഈ നമ്പർ പ്ലേറ്റിൻ്റെതേ ഈ ഒരു ഇളക്കും, ആ 2 സൈഡ് മാത്രമാണ് വൈബ്രേഷൻസ് ഈ വണ്ടീൻ്റെ സൈഡിൽ നിന്ന് എനിക്കുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും പെക്കയാണ്. കാരണം ടാങ്ക് ആണെങ്കിലും സൈഡ് കിറ്റ് ആണെങ്കിലും ഫ്രെയിം ആണെങ്കിലും ഒന്നും ഒരു പ്രശ്നവുമില്ല. ഈ 2 വൈബ്രേഷൻസ് മാത്രം എനിക്ക് ഈ വണ്ടിയിൽ നിന്ന് കിട്ടിയൊരു പ്രോബ്ലം ആയിട്ടുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. ബട്ട് ക്യാപ്ഷനിൽ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് വൈബ്രേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഞാനിത് കുറേ നോക്കിയതാണ്, ശരിയാക്കാനൊക്കെ നോക്കിയതാണ്, ഒരു രക്ഷയില്ല. പുറകിൽ ഞാൻ അവസാനം ഡബിൾ ടേപ്പറൊക്കെ വെച്ച് അടിച്ച് നോക്കി, എന്നാലും ചെറിയ തോതിൽ വൈബ്രേഷൻ ഉണ്ട്. സോ ഞാൻ അത് സഹിക്കുകയാണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. അതെല്ലാ വണ്ടിക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ട ഭൂരിഭാഗം MTയിലും സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിന് ഇൻഫർമേഷൻ വീഡിയോ ആണ്, ഇത് നന്നാക്കാനുള്ള വീഡിയോ അങ്ങനെയൊന്നും നല്ലൊരു ഇൻഫർമേഷനാണ്. എൻ്റെ വണ്ടിക്ക് ഇങ്ങനെ ഉണ്ട്, സോ നിങ്ങൾക്ക് ഉണ്ടോയെന്ന് ഷെയർ ചെയ്യാനുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. സോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തെറി ഒഴിച്ച് എന്തും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ.